Hare Hare Rama Ram Ram Hare Ram Hare Krishna Hare Mataji. Krishna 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 Hare Hare Rama Ram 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 Hare Hare Krishna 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 Hare Rama Ram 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 Hare Hare Krishna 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 Hare Hare Rama Ram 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 Hare Hare Krishna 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 Hare Hare Rama Ram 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 Hare Hare Krishna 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 Hare Hare Rama Ram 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 Hare Hare Krishna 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 Hare Hare Rama Ram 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 Hare Hare Krishna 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 Hare Hare Rama Ram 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 Hare Hare Krishna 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 Hare Hare Rama Ram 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 Hare Hare Krishna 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 Hare Hare Rama Ram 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 Hare Hare Krishna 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 Hare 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 Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandhasya Jnananjanachalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prasthaya Bhutale Shri Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Nigama Kalpadarorgalidam Phalam Shukamukhamrta Drava Samyutam Pibada Bhagavatam Rasamalayam Muhuraho Rasiga Bhuvi Bhavugaha Narayanam Namaskrityam Naram Jaiva Narottamam Devim Saraswatim Vyasam Tado Jayamudirayet Nashtaprayesha Bhadreshu Nityam Bhagavata Sevaya Bhagavate Uttama Sloke Bhaktir Bhavati Naishtagi Krishnaya Vasudevaya Devaki Nandanaya Cha Nandagopa Kumaraya Govindaya Namo Namah. Hare Krishna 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 Hare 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 Rama Hare Rama Hare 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 Krishna. Sri Sri Radha Govinda Temple ISKCON Mangalore ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. Hare Krishna Mataji. Pranam. Mataji Hare Pranam Krishna Mataji. Pranam Mataji. Hare Krishna. ഹരേ കൃഷ്ണ പ്രണാമം. അപ്പൊ നമ്മുടെ 9ാമത്തെ അധ്യായം അവസാനിച്ചു. അതിന്റെ സമ്മറി ആണെന്നല്ലേ. നമുക്ക് 9ാമത്തെ അധ്യായത്തിന്റെ 9ാമത്തെ അധ്യായം 1ാമത്തെ സ്കന്ധത്തില് 9ാമത്തെ അധ്യായം ഭീഷ്മദേവന്റെ വിയോഗം. ഭഗവാന്റെ സാന്നിധ്യത്തില് ശ്രീ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ഭീഷ്മദേവന്റെ വിയോഗം. 9ാമത്തെ അധ്യായത്തിന്റെ സമ്മറി. വലിയൊരു അധ്യായമായിരുന്നു അത്. ഹരേ കൃഷ്ണ. അപ്പൊ 9ാമത്തെ അധ്യായം തുടങ്ങുന്നത് സൂതവാച. സൂതഗോസ്വാമി ആണ് പറയുന്നത്. അപ്പൊ കഴിഞ്ഞ അധ്യായത്തിന്റെ ലാസ്റ്റ് നമ്മൾ എവിടെ വന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നത്? അതായത് ചെളിവെള്ളത്തെ ചെളി കൊണ്ട് ശുദ്ധമാക്കാൻ കഴിയില്ല, സാധിക്കില്ല എന്നല്ല. അതായത് നമ്മൾ എന്താ പറഞ്ഞത് അവിടെ? ധർമ്മപുത്രനായിട്ടുള്ള കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ എല്ലാവരും വധിച്ചു. അപ്പൊ വധിച്ചപ്പോ എന്ത് ചെയ്യാനാ പറഞ്ഞത്? യജ്ഞം ചെയ്യാനായിട്ട് പറഞ്ഞു അല്ലെ. യജ്ഞങ്ങൾ ചെയ്യാനായിട്ട് പറഞ്ഞപ്പോ പറയുന്നതാണ് അവിടെ. അതായത് എന്താ പറഞ്ഞത്? ചെളിയാൽ ശുദ്ധമാക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ മദ്യമെടുത്ത പാത്രത്തെ മദ്യം കൊണ്ട് ശുദ്ധീകരിക്കാനും സാധിക്കില്ല. അതുകൊണ്ട് മനുഷ്യവധത്തെ മൃഗവധ മുഖേനയുള്ള പ്രക്രിയ കൊണ്ട് ചെയ്യാൻ സാധിക്കില്ലെന്ന് അങ്ങനെ പറഞ്ഞിട്ടാണ് അത് ഇവിടെ അവസാനിച്ചത്. ഇവിടെ അതായത് യുധിഷ്ഠിര മഹാരാജാവിന് വളരെ പ്രയാസമായിരുന്നില്ല. തന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്തതെന്നുള്ളതെന്ന് ഒരു വിഷമത്തിലായിരുന്നു നമ്മൾ ആ അധ്യായം അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. 8ാമത്തെ അധ്യായം. 9ാമത്തെ അധ്യായത്തില് ശ്ലോകം തുടങ്ങുന്നത് സൂതഗോസ്വാമി പറയുന്നതാണ്. സൂതഗോസ്വാമി എന്താ പറയുന്നത്? യുദ്ധക്കളത്തില് ഇത്രയധികം പ്രജകളെ വധിച്ചതിൽ ഭയന്ന് മഹാരാജാവ് യുധിഷ്ഠിരൻ യുദ്ധഭൂമിയിലേക്ക് യുദ്ധസ്ഥലത്തേക്ക് പോയി. കാരണം അവിടെ ആരെ കാണാനാണ്? അവിടെ ഭീഷ്മദേവൻ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ശരശയിൽ കിടക്കുന്ന ഭീഷ്മദേവനെ കാണാനായിട്ട് മഹാരാജാവ് യുധിഷ്ഠിരൻ യുദ്ധസ്ഥലത്തിലേക്ക് പോയി എന്ന് സൂതഗോസ്വാമി പറയുന്നതായിട്ടാണ് പറയുന്നത്. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് പ്രയാസപ്പെട്ടിരിക്കുന്നതാണ് നമ്മൾ 8ാമത്തെ അധ്യായത്തിൽ ലാസ്റ്റ് കണ്ടു നിന്നത്. 9ാമത്തെ അധ്യായത്തിൽ തുടങ്ങുന്നത് സൂതഗോസ്വാമി പറയുന്നതാണ്. യുധിഷ്ഠിര മഹാരാജാവ് ആരുടെ അടുത്തേക്ക്? ഭീഷ്മദേവന്റെ അടുത്തേക്ക് കിടക്കുന്ന ഭീഷ്മദേവനെ കാണാനായിട്ട് അങ്ങോട്ട് പോയി. യുധിഷ്ഠിര മഹാരാജാവ് പോയത് എങ്ങനെയാണെന്നാ പറയുന്നത്? യുധിഷ്ഠിര മഹാരാജാവിനോടൊപ്പം അദ്ദേഹത്തിന്റെ എല്ലാ സഹോദരങ്ങളും ഉണ്ടായിരുന്നു. 2ാമത്തെ ശ്ലോകത്തിൽ സഹോദരങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ എങ്ങനെയാണ്?
വളരെയധികം അതായത് വളരെ പ്രൗഢിയോട് കൂടിയാണ് എല്ലാവരും പോകുന്നത്. അലങ്കരിച്ച കുതിരകള്, പിന്നെ അതെന്ന് പറഞ്ഞ കുതിരകളാൽ വലിക്കുന്ന മനോഹരമായ രഥങ്ങളില് ആഭരണങ്ങൾ കൊണ്ട് അലങ്കരിച്ച ഒന്നാന്തരം കുതിരകൾ വലിക്കുന്ന സ്വർണാലങ്കൃതമായ രഥങ്ങളിൽ അദ്ദേഹത്തെ അനുഗമിച്ചത്. പിന്നെ അവരോടൊപ്പം വ്യാസമഹർഷി ഉണ്ടായിരുന്നു. പിന്നെ ധൗമ്യനെ പോലുള്ള വിശിഷ്ട ഋഷിമാരും ഉണ്ടായിരുന്നു. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവും സഹോദരങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ വ്യാസമഹർഷി, പിന്നെ ധൗമ്യനെ പോലുള്ള ഋഷികൾ, പുരോഹിതനാണ്, അവരൊക്കെ യുധിഷ്ഠിര മഹാരാജാവിന്റെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പൊ അവര് പോയത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കുതിരകൾ, ആഭരണങ്ങളെ കൊണ്ട് അലങ്കരിച്ച കുതിരകൾ വലിക്കുന്ന രഥത്തിലാണ് ഇവരൊക്കെ അങ്ങോട്ട് ഭീഷ്മദേവന്റെ അടുത്തേക്ക് പോയതെന്നാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പിന്നെ വേറെ ആരുണ്ടായിരുന്നത് കൂടെ മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഭഗവാൻ ശ്രീകൃഷ്ണനും അർജുനനോടൊപ്പം രഥത്തിൽ ഇരുന്നു കൊണ്ട് അവരെ അനുഗമിച്ചു. അങ്ങനെ യുധിഷ്ഠിര മഹാരാജാവ് കുബേരനെ പോലെ കാണപ്പെട്ടു. കാരണം ഒരു കുബേരനെ പോലെയാണ് യുധിഷ്ഠിര മഹാരാജാവ് എങ്ങോട്ട് പോയത്. യുധിഷ്ഠിര മഹാരാജാവും സഹോദരങ്ങളും, പിന്നെന്താണ് അർജുനൻ സഹോദരനാണല്ലേ, അർജുനൻ ഉണ്ടായിരുന്നു. പിന്നെ ആരുണ്ടായിരുന്നു, ഭഗവാനും ഉണ്ടായിരുന്നു കൂടെ. ഇവരെല്ലാവരും കൂടിയിട്ടാണ് എങ്ങോട്ട് പോയത്, ഭീഷ്മദേവന്റെ അടുത്തേക്ക് പോയത്. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് ഒരു കുബേരനെ പോലെ കാണപ്പെട്ടു എന്നാണ് മൂന്നാമത്തെ ശ്ലോകത്തില് നമ്മളോട് പറയുന്നത്. അങ്ങനെ ഭീഷ്മദേവന്റെ അടുത്തെത്തി. അപ്പൊ നാലാമത്തെ ശ്ലോകത്തില് ഭീഷ്മദേവനെ കുറിച്ച് പറയാണ്, ആകാശത്ത് നിന്നും പതിച്ച ഒരു ദേവനെ പോലെ ഭൂമിയിൽ ശയിക്കുന്ന അദ്ദേഹത്തെ കണ്ട് യുധിഷ്ഠിര മഹാരാജാവും സഹോദരങ്ങളും ഭഗവാൻ കൃഷ്ണനും കൂടി അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിച്ചു. അപ്പൊ ശരശയിൽ കിടക്കാണ്. പക്ഷെ എന്നിട്ടും അദ്ദേഹം എങ്ങനെയാണ് കാണപ്പെടുന്നത്, ഒരു ദേവനെ പോലെയാണ് കാണപ്പെടുന്നത്. ഒരു ഭൂമിയിൽ ആകാശത്ത് നിന്നും പതിച്ചൊരു ദേവനെ പോലെ ഭൂമിയിൽ ശയിക്കുന്ന അദ്ദേഹത്തെ. അപ്പൊ ഒരു ദേവനെ പോലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും തേജസ്സോടു കൂടിയാണ് ആരെ കാണുന്നത്, അപ്പോഴും ഭീഷ്മദേവനെ കാണപ്പെടുന്നതെന്നാണ് അവിടെ എടുത്തു പറയുന്നത്. ആകാശത്തിൽ പതിച്ച ഒരു ദേവനെ പോലെയാണ് ഭൂമിയിൽ ആ ശരശയിൽ കിടക്കുന്ന ഭീഷ്മദേവനെ കാണപ്പെട്ടത്. അപ്പൊ ഭീഷ്മദേവനെ യുധിഷ്ഠിര മഹാരാജാവും സഹോദരങ്ങളും ഭഗവാനും അവർ പ്രണാമങ്ങൾ അർപ്പിച്ചു എന്നാണ് നാലാമത്തെ ശ്ലോകത്തില് പറയുന്നത്. പിന്നെ അതുപോലെ ഭീഷ്മദേവനെ കാണാൻ ഇനി ആരൊക്കെ വന്നു എന്നുള്ളതാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. ഭീഷ്മദേവനെ ഭരതരാജാവിന്റെ പിൻഗാമികളിൽ പ്രധാനിയായ ആ മുഖ്യന് ഭീഷ്മദേവനെ കാണാൻ വേണ്ടി പ്രപഞ്ചത്തിലെ എല്ലാ മഹാത്മാക്കളും, ദേവർഷിമാര്, ബ്രഹ്മർഷിമാര്, രാജർഷികൾ, ഇവരൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ദേവർഷികൾ ഉണ്ടായിരുന്നു, രാജർഷികൾ ഉണ്ടായിരുന്നു, പിന്നെ അതേപോലെ തന്നെ ബ്രഹ്മർഷികൾ, എല്ലാവരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആരെങ്കിലും 6-7 ശ്ലോകത്തിൽ പറയുന്നത് പർവ്വതമുനി, നാരദ മഹർഷി, പിന്നെന്താണ് ധൗമ്യൻ, ഭഗവാന്റെ അവതാരമായിട്ടുള്ള വ്യാസമഹർഷി, പിന്നെ ബൃഹദ്വശൻ, ഭരദ്വജ, വസിഷ്ഠൻ, പരശുരാമനും ശിഷ്യന്മാരും, പിന്നെ ഇന്ദ്രപ്രമദൻ, ത്രിതൻ, സമതൻ, അസിതൻ, കക്ഷിവാൻ, ഗൗതമൻ, അത്രി, കൗശികൻ, സുദർശനൻ തുടങ്ങിയ സർവ്വ ഋഷികാരും എല്ലാവരും ആരെ കാണാനായിട്ടാണ്, ഭീഷ്മദേവനെ കാണാനായിട്ട് അവിടെ വന്നു എന്ന് 6-7 ശ്ലോകങ്ങളില് പറയാണ്. പിന്നെ 8-ാമത്തെ ശ്ലോകത്തിലും പറയുന്നത് ആരാണ്, ശുകദേവ മഹർഷി, ശുകദേവ ഗോസ്വാമിയെ പോലുള്ള മറ്റ് ശുദ്ധാത്മാക്കളും കശ്യപൻ, അങ്കിരസ് തുടങ്ങിയ നിരവധി പേരും അവരവരുടെ ശിഷ്യന്മാരോടൊപ്പം അവിടെ എത്തി. അപ്പൊ ബാക്കി പിന്നെ ശുകദേവ ഗോസ്വാമി പോലുള്ള ഗോസ്വാമിമാര്, പിന്നെ അതേപോലെ തന്നെ ശുദ്ധാത്മാക്കള്, പിന്നെ കശ്യപൻ, അങ്കിരസ് തുടങ്ങിയ നിരവധി ഋഷിമാരും അവരുടെ ശിഷ്യന്മാരോടൊപ്പം അവിടെ ആഗതരായി എന്നാണ് 8-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ ഇവരെല്ലാവരും വിശിഷ്ട വ്യക്തികൾ എല്ലാവരും ഭീഷ്മദേവനെ കാണാനായിട്ട് അവിടെ ആ യുദ്ധക്കളത്തില് കുരുക്ഷേത്ര ഭൂമിയില് എത്തിയെന്ന് 8-ാമത്തെ ശ്ലോകത്തില് പറയാണ്. അപ്പൊ 9-ാമത്തെ ശ്ലോകത്തില് പറയാണ് ഭീഷ്മദേവൻ ആരാണെന്ന് പറയാണ്. അഷ്ടവസുക്കളിൽ ഒരാളാണ് ഭീഷ്മദേവൻ. അഷ്ടവസുക്കളിൽ ഒരാളായ ഏറ്റവും മികച്ചനായ ഭീഷ്മദേവൻ എന്താണ്, ഭീഷ്മദേവൻ എല്ലാ കാര്യങ്ങളെ കുറിച്ചും വ്യക്തമായിട്ടൊരു ധാരണ ഉണ്ട്. അദ്ദേഹത്തിന് കാലത്തിനും സ്ഥലത്തിനും അനുസരിച്ചുള്ള എല്ലാ ധാർമ്മിക തത്വങ്ങളും കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെ അവിടെ കൂടിയിരുന്ന, അപ്പൊ ഭീഷ്മദേവനെ കാണാൻ വന്ന എല്ലാവർക്കുമായിട്ട് അദ്ദേഹം എന്ത് ചെയ്താണ്, എല്ലാവർക്കും എല്ലാ ഋഷിമാരെ സ്വാഗതം ചെയ്തു. എല്ലാവർക്കും എന്താണ്, സ്വാഗതം ചെയ്തു എല്ലാവരും. ചർച്ചയിലാണ്. എന്നിട്ടും അദ്ദേഹം എന്താണ്, അദ്ദേഹത്തിന് അറിയാം കാലത്തിനനുസരിച്ചും ദേശത്തിനനുസരിച്ചും എങ്ങനെയാണ് ഓരോരുത്തരുടെയും ഔപചാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം എല്ലാവരെയും സ്വാഗതം ചെയ്തു എന്നാണ് 9-ാമത്തെ ശ്ലോകത്തില് ഉചിതമായ രീതിയിൽ എല്ലാവരും സ്വീകരിച്ചു.
ഭീഷ്മദേവൻ സ്വീകരിച്ചു എന്നാണ് 9ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഇനി 10ാമത്തെ ശ്ലോകത്തില് പറയുന്നത് എന്താണ്? ഭഗവാൻ അല്ലെ, ഭഗവാനെ സ്വീകരിച്ചതായിട്ട് പറയാണ് 10ാമത്തെ ശ്ലോകത്തില്. ഭഗവാന് യഥോചിതമായ ഭഗവാൻ കൃഷ്ണൻ എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാ രൂപത്തിൽ വസിക്കുന്നു എന്നിരുന്നാലും തന്റെ ആന്തരിക ശക്തിയാൽ തന്റെ അതീന്ദ്രിയ രൂപം വെളിപ്പെടുത്തുന്നു. അതേ ഭഗവാൻ ഭീഷ്മദേവന്റെ മുന്നിൽ ഇരിക്കുകയും ആ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കുറിച്ച് നല്ലവണ്ണം അറിയാവുന്ന ഭീഷ്മദേവൻ ഭഗവാനെയും യഥാവിധി ആദരിക്കുകയും ചെയ്തു. അപ്പോ ഈ ശ്രേഷ്ഠരായ എല്ലാ ഋഷിമാരെയും സ്നേഹപൂർവ്വം സ്വീകരിച്ചു. അതിനുശേഷം ഭഗവാനും യഥാവിധി ഭഗവാന്റെ മഹത്വങ്ങളൊക്കെ കുറിച്ച് നല്ലവണ്ണം അറിയാവുന്നത് കൊണ്ട് തന്നെ ഭീഷ്മദേവൻ ഭഗവാനെ സ്വീകരിച്ചു. അപ്പൊ 9-10 എല്ലാവർക്കും സ്വീകരണം നടത്തുന്നതായിട്ട് ഭീഷ്മദേവൻ സ്വീകരിക്കുന്നതായിട്ടാണ് പറയുന്നത്. 11ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭീഷ്മദേവൻ ഇവരെ കണ്ടപ്പോ, യുധിഷ്ഠിര മഹാരാജാവിനെയും സഹോദരങ്ങളെയും കണ്ടപ്പോ സന്തോഷം കൊണ്ട് ആനന്ദാശ്രുക്കൾ നിറഞ്ഞു എന്നാ പറയുന്നത്. പാണ്ഡുവിന്റെ മക്കളായിട്ടുള്ള പാണ്ഡുരാജാവിന്റെ പുത്രന്മാര്, പിന്നെന്താണ് മുത്തച്ഛൻ അല്ലെ, പിതാമഹനല്ലേ, പിതാമഹന്റെ സമീപം സ്നേഹാധിക്യത്തോടെ സമീപത്തിരുന്ന് അപ്പൊ ഭീഷ്മർക്ക് എന്താ സംഭവിച്ചത്? വികാരത്തോടെ അവരെ അഭിനന്ദിച്ചു. മാത്രമല്ല സ്നേഹവാത്സല്യത്തോടെ മതിമറന്ന് അദ്ദേഹത്തിന്റെ കണ്ണുകളില് ആനന്ദാശ്രുക്കള് നിറഞ്ഞു. കാരണം വളരെയധികം ഇഷ്ടമായിരുന്നു അവരുടെ അടുത്ത് അല്ലെ. അപ്പൊ അതുകൊണ്ട് അവരെ എങ്ങനെയാ കണ്ടത്? ഒരു കുബേരനെ പോലെ കാണപ്പെട്ടു നമ്മൾ ആദ്യമേ പറഞ്ഞു. അപ്പൊ ആ കുബേരനെ പോലെ അത്രയും എന്താ പറയാ ഐശ്വര്യത്തോടെ കണ്ടപ്പോ വളരെയധികം സന്തോഷം ആർക്ക് അനുഭവപ്പെടാണ്? ഭീഷ്മദേവന് അനുഭവപ്പെടാണ്. അപ്പൊ ഭീഷ്മദേവൻ പറയാണ് ധർമ്മത്തിന്റെ സ്വരൂപമാണ് അല്ലെ, ധർമ്മത്തിന്റെ സ്വരൂപമാണ് ആര്? യുധിഷ്ഠിര മഹാരാജാവ്. അപ്പൊ ധർമ്മത്തിന്റെ സ്വരൂപത്തിന്റെ പുത്രന്മാരായിരുന്നിട്ടും എത്ര ഭയാനകമായിട്ടുള്ള കഷ്ടപ്പാടുകളും എത്ര ഭയാനകമായിട്ടുള്ള ദുരിതങ്ങളുമാണ് അനുഭവിക്കേണ്ടി വന്നത് നിങ്ങൾക്ക്. പക്ഷെ എന്തായാലും എന്താണ്? ബ്രാഹ്മണന്മാരുടെയും ഭഗവാന്റെയും ധർമ്മത്തിന്റെയും സാന്നിധ്യം കൊണ്ട് ഇത്തരത്തിലുള്ള കഷ്ടപ്പാടുകളിൽ നിന്നെല്ലാം നിങ്ങൾ രക്ഷിക്കപ്പെട്ടു. കാരണം യുധിഷ്ഠിര മഹാരാജാവിന്റെ മനസ്സും ആർക്ക് കാണാൻ സാധിക്കും? ഭീഷ്മദേവന് കാണാൻ സാധിക്കും. അപ്പൊ ഭീഷ്മദേവൻ യുധിഷ്ഠിര മഹാരാജാവ് വളരെ പ്രയാസത്തിലാണെന്നുള്ളത് ആർക്കറിയാം? ഭീഷ്മദേവൻ അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ ഭീഷ്മദേവൻ യുധിഷ്ഠിര മഹാരാജാവിനെ സമാധാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ധർമ്മത്തിന്റെ സ്വരൂപമാണെങ്കിൽ പോലും നിങ്ങൾക്ക് എന്താണ് കുറെ രീതിയിലുള്ള കഷ്ടപ്പാടുകളും ദുരിതങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വന്നു. പക്ഷെ ഭഗവാന്റെ കാരുണ്യം കൊണ്ടും ബ്രാഹ്മണന്മാരുടെ കാരുണ്യം കൊണ്ടും ധർമ്മത്തിന്റെ കാരുണ്യം കൊണ്ട് എന്താണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കഷ്ടപ്പാടുകളിൽ നിന്നെല്ലാം നിങ്ങൾ ഓരോ സമയത്തിലും രക്ഷിക്കപ്പെട്ടു എന്ന് 12ാമത്തെ ശ്ലോകത്തില് യുധിഷ്ഠിര മഹാരാജാവിനോട് ഭീഷ്മദേവൻ പറയുന്നതാണ്. പിന്നെ കുന്തി ദേവിയെ കുറിച്ച് പറയാണ് 13ാമത്തെ ശ്ലോകത്തില്. അവരുടെ അമ്മയെ കുറിച്ച് പറയാണ്. കുന്തി മഹാറാണിയെ കുറിച്ച് എന്താ പറയണത്? പാണ്ഡുവിന്റെ മരണത്തോടെ വിധവയായി തീർന്നു. സന്താനങ്ങളെ വളർത്താനായിട്ട് ഇവരെ വളർത്താൻ വളരെയധികം കഷ്ടപ്പെട്ടു. പക്ഷെ എന്നിട്ടോ നിങ്ങൾ വളർന്നു വന്നപ്പോഴെന്താണ്? വീണ്ടും കുറെ അധികം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നു. മക്കള് വളർന്നു വന്നപ്പോ കുറെ ക്ലേശങ്ങള് അങ്ങനെയും അനുഭവിക്കേണ്ടതായിട്ട് വന്നു കുന്തി മഹാറാണിക്ക് എന്ന് ഭീഷ്മദേവൻ പറയാണ്. എന്നിട്ട് പറയാണ് ഇതിന്റെയൊക്കെ കാരണം എന്താണെന്ന് ഇനി അടുത്തതിൽ പറഞ്ഞു കൊടുക്കുന്നത് 14ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, എന്റെ അഭിപ്രായത്തിൽ ഇതെല്ലാം സംഭവിക്കുന്നത് അനിവാര്യമായ കാലത്തിന്റെ നിയന്ത്രണം കൊണ്ടാണ്. അപ്പൊ ഇതൊക്കെ സംഭവിക്കുന്നതിന്റെ കാരണം എന്താണ്? കാലത്തിന്റെ നിയന്ത്രണത്തിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളിലും എല്ലാവരും കാലത്തിന്റെ നിയന്ത്രണത്തിലാണ്. മേഘങ്ങള് എപ്രകാരമാണോ കാറ്റിനാൽ കാറ്റ് മേഘങ്ങളെ കൊണ്ടുപോകുന്നത്, അതേപോലെ തന്നെ എല്ലാതും എന്തിന്റെ നിയന്ത്രണത്തിലാണ്? കാലത്തിന്റെ നിയന്ത്രണത്തിലാണ്. എന്ന് സംഭവിക്കുന്നതൊക്കെ കാലത്തിന്റെ നിയന്ത്രണത്തിലാണ്. നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഏത് ഗ്രഹത്തിലായാലും എല്ലാവരും കാലത്തിന്റെ നിയന്ത്രണത്തിലാണെന്ന് യുധിഷ്ഠിര മഹാരാജാവിനോട് ഭീഷ്മദേവൻ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ എന്നിട്ട് വീണ്ടും അതൊന്നും കൂടി ക്ലാരിഫൈ ചെയ്ത് കൊടുക്കാണ് അടുത്ത ശ്ലോകങ്ങളിലൂടെ. എന്താ പറഞ്ഞു കൊടുക്കുന്നത്? എത്ര അതിശയകരമാണ് കാലത്തിന്റെ സ്വാധീനം. അതിനൊട്ടും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? മാറ്റാനായിട്ട് ആർക്കും സാധിക്കില്ല. എന്നിട്ട് പറയാണ് ആരൊക്കെ ഉണ്ട് ഇവരുടെ കൂടെ ഉള്ളവരെ കുറിച്ച് പറയാണ്. യുധിഷ്ഠിര മഹാരാജാവ് ആരാണ്? ധർമ്മരാജന്റെ പുത്രൻ അല്ലെ, ധർമ്മപുത്രനാണ്. മാത്രമല്ല പിന്നെ ആരാണ്? ഭീമൻ. ഗദായുദ്ധത്തിൽ മഹാനായ ഭീമനുണ്ട്. പിന്നെ ഗാന്ധീവധാരിയായിട്ടുള്ള അർജുനനുണ്ട്. എല്ലാത്തിനും ഉപരിയായിട്ട് ആരും കൂടെ ഉണ്ട്? ഭഗവാനും കൂടെ ഉണ്ട്. എന്നിട്ടും ഇത്തരത്തിൽ വിപത്തുകൾ സംഭവിച്ചുകൊണ്ടിരിക്കും. അതായത് ഇത്രയും
കൂടെ പേരുണ്ട്. അതായത് യുധിഷ്ഠിര മഹാരാജാവുണ്ട്, അർജുനനുണ്ട്, ഭീമനുണ്ട്, കൂടാതെ ഭഗവാൻ. എല്ലാത്തിനും സാധിക്കുന്ന ഭഗവാൻ കൂടി ഉണ്ട്. എന്നിട്ടും നമുക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സംഭവിക്കുന്ന എന്താണ്, നമുക്കത് മാറ്റാനായിട്ട് ആർക്കും സാധിക്കില്ല. അത്രയും അതിശയകരമായിട്ടാണ് ഉള്ളതാണ് കാലത്തിന്റെ സ്വാധീനം എന്ന് പറയുന്നത്. ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്ന് യുധിഷ്ഠിര മഹാരാജാവിനോട് ഭഗവാൻ ആരാണ് ഭീഷ്മദേവൻ പറഞ്ഞു കൊടുക്കാണത്. എന്നിട്ട് ഭീഷ്മദേവൻ പറയാണ്, നമുക്ക് ഭഗവാന്റെ കാലം എന്ന് പറഞ്ഞ ആരാണ്? ഭഗവാൻ തന്നെയാണ് അല്ലെ. ഭീഷ്മദേവൻ പറയാണ് യുധിഷ്ഠിരനോട് പറയുന്നത് എന്താണ്, ഭഗവാന്റെ പദ്ധതികളെ കുറിച്ച് നമുക്ക് ആർക്കും അറിയാൻ കഴിയില്ല. മഹാത്മാരായിട്ടുള്ള തത്വചിന്തകന്മാർക്ക് പോലും എത്ര അന്വേഷിച്ചിട്ടും അവരും ആശയക്കുഴപ്പത്തിലാണ്. ആർക്കും ഭഗവാന്റെ പദ്ധതികളെ കുറിച്ച് ഒരാൾക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ പദ്ധതികളെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളവരാരും ഇല്ല. തത്വചിന്തകന്മാര് പോലും എന്താണ് അതിനെക്കുറിച്ച് സമഗ്രമായിട്ട് അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോ അവരും എങ്ങനെയാണ്? ആശയക്കുഴപ്പത്തിലാണ്. അപ്പൊ ആർക്കും ഭഗവാന്റെ പദ്ധതികളെ കുറിച്ച് ആർക്കും ഒന്നും അറിയാനായിട്ട് സാധിക്കില്ല എന്ന് 16ാമത്തെ ശ്ലോകത്തില് ഭീഷ്മദേവൻ യുധിഷ്ഠിര മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട് യുധിഷ്ഠിരനോട് പറയണം, അതുകൊണ്ട് എന്താണ് 17 പറയുന്നത്, അതുകൊണ്ട് ഈ സംഭവിച്ചതൊക്കെ ഭഗവാന്റെ പദ്ധതി അനുസരിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ചിന്തകൾക്ക് അതീതമായിട്ടുള്ളതാണ് ഭഗവാന്റെ എല്ലാ പദ്ധതികളും. അത് നമ്മൾ മാനിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? അതിനെ നമ്മൾ പിന്തുടരണം. നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല ഭഗവാന്റെ പദ്ധതികളൊന്നും. അതുകൊണ്ട് നമ്മൾ അതിനെ മാനിച്ചുകൊണ്ട് നമ്മൾ അത് പിന്തുടരാനായിട്ട് ശ്രമിക്കണം. ഇപ്പൊ നീ ആരാണ്? രാജാവാണ് അല്ലെ, യുധിഷ്ഠിര മഹാരാജാവാണ്. അപ്പൊ അതുകൊണ്ട് നിന്റെ ഉത്തരവാദിത്തം എന്താണ്? പ്രജകളെ ശ്രദ്ധാപൂർവം പരീക്ഷിക്കുക. അതാണ് ഇപ്പൊ നിന്റെ കടമ. നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം ഭഗവാന്റെ പദ്ധതികളൊക്കെ ഈ സംഭവിക്കുന്നതെല്ലാം ഭഗവാന്റെ പദ്ധതി അനുസരിച്ചാണ്. അപ്പൊ ഭഗവാന്റെ പദ്ധതികൾ എങ്ങനെയുള്ളതാണ്? നമുക്കൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. നമ്മുടെ ചിന്തകൾക്ക് അതീതമായിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മള് മാനിച്ചുകൊണ്ട് നമ്മൾ അതിനെ പിന്തുടർന്നു കൊണ്ടുപോകുക. അപ്പൊ നീ ഇപ്പോ രാജാവാണ്, നിന്റെ ഉത്തരവാദിത്വം ഇപ്പൊ എന്താണ്? പ്രജകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പൊ നീ എന്ത് ചെയ്യണം? നിന്റെ കടമ നീ നിറവേറ്റണം എന്ന് 17ാമത്തെ ശ്ലോകത്തില് ഭീഷ്മദേവൻ യുധിഷ്ഠിര മഹാരാജാവിനെ ഉപദേശിക്കുകയാണ്. കാരണം ഭീഷ്മപിതാമഹൻ അറിയാം യുധിഷ്ഠിര മഹാരാജാവിന്റെ ഉള്ളിൽ ഇപ്പൊ മുഴുവനും പ്രയാസമാണ് അല്ലെ. അപ്പൊ അതങ്ങോട്ട് മാറ്റി കൊടുക്കാണ് ഇപ്പൊ പിതാമഹൻ. ഇനി ആ ഭഗവാനെ കുറിച്ച് പറയാണ്. എങ്ങനെയാണ് ഭഗവാൻ? ശ്രീകൃഷ്ണ ഭഗവാൻ അചിന്തനീയനും ആദിപുരുഷനും ആദിനാരായണനും ആസ്വാദകനും ആയ ഭഗവാൻ തന്നെയാണ്. എന്നാൽ അദ്ദേഹം സ്വയം സൃഷ്ടിച്ച ഊർജത്താൽ നമ്മെ ഭ്രമിപ്പിക്കുകയും വൃഷ്ണികുലത്തിൽ നമ്മളിൽ പോലെ ഒരാളെ പോലെ സഞ്ചരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ ആരാണെന്ന് പറയാണ്. ഭഗവാൻ ആരാണ്? അചിന്തീയനാണ്. നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതല്ല ഭഗവാനെ കുറിച്ചുള്ള. പിന്നെ ഭഗവാന്റെ അചിന്തീയനാണ്, ആദി പുരുഷനാണ്, ആദി നാരായണനാണ്, പരമാസ്വാദകനുമാണ് ഭഗവാൻ. ആ ഭഗവാൻ സ്വയം സൃഷ്ടിച്ച ഊർജം കൊണ്ട് ഭഗവാൻ എന്താണ്? നമ്മളെ ഭ്രമിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെ? വൃഷ്ണികുലത്തിൽ ജന്മമെടുത്ത് ഒരു മനുഷ്യനായിട്ട് ജന്മമെടുത്ത് നമ്മളിൽ ഒരാളെ പോലെ സഞ്ചരിക്കുന്നു. പക്ഷെ ഒരിക്കലും നമുക്ക് എന്തല്ല ഭഗവാൻ പ്രാപ്യനല്ല. നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതുമല്ല ഭഗവാന്റെ ശക്തികളെ കുറിച്ച്. നമുക്ക് ഭഗവാൻ സ്വയം സൃഷ്ടിച്ച ഊർജത്തില് നമ്മളെ ഭ്രമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് നമ്മളെ മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മുടെ ഭാവനയ്ക്ക് അതീതനാണ് എന്ന് യുധിഷ്ഠിര മഹാരാജാവിന് ഭീഷ്മ പിതാമഹൻ പറഞ്ഞു കൊടുക്കാണ്. ഇനി എന്താ പറഞ്ഞ, ഇത് ആർക്കൊക്കെ അറിയുന്നു പറഞ്ഞ യുധിഷ്ഠിര മഹാദേവനും ദേവർഷി നാരദനും ഭഗവാന്റെ അവതാരമായ കപിലനും എല്ലാം ഭഗവാന്റെ മഹാത്മ്യങ്ങൾ നേരിട്ട് അറിയാവുന്നതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കുറിച്ച് ആർക്കൊക്കെ അറിയാം? മഹാദേവൻ അറിയാം, നാരദ മഹർഷിക്ക് അറിയാം, അതുപോലെ തന്നെ കപില മഹർഷി ഇവരെ പോലുള്ളവർക്കൊക്കെ മഹാജനങ്ങൾക്കൊക്കെ അറിയാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് 19ാമത്തെ ശ്ലോകത്തില് ആര് പറയാണ്? ഇവിടെ ഭീഷ്മ പിതാമഹൻ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഇനി ആരാണ് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ ആരാണ്? ഇവിടെ നമ്മുടെ കൂടെ ഉള്ള വ്യക്തിയാണെന്നുള്ളത് 20ാമത്തെ ശ്ലോകത്തില് പറഞ്ഞു കൊടുക്കണം. എന്താണ്? യുധിഷ്ഠിര, ഏതൊരു വ്യക്തിയെയാണോ അറിവില്ലായ്മ നിമിത്തം മാതുല പുത്രനായിട്ടും ഉറ്റ സുഹൃത്തായിട്ടും അഭ്യുതകാംക്ഷിയായിട്ടും ഉപദേഷ്ടാവായിട്ടും ദൂതനായിട്ടും ഗുണകാംക്ഷിയൊക്കെ ആയിട്ട് കരുതി പോന്നത്, അദ്ദേഹം തന്നെയാണ് ആ പരമദിവ്യോത്തമ പുരുഷൻ. 20ാമത്തെ ശ്ലോകത്തിൽ പറയാണ് ഈ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറഞ്ഞാൽ ആരാണ്?
ആരെയാണോ നീ ഇത്രയും നാളുമായിട്ട് മാതുലപുത്രനായിട്ടും അതുപോലെ തന്നെ ഉറ്റ സുഹൃത്തായിട്ടും അഭ്യുതകാംക്ഷിയായിട്ടും ഉപദേഷ്ടാവായിട്ടും ദൂതനായിട്ടും ഗുണകാംക്ഷിയായിട്ടും ഒക്കെ കരുതി പോന്നത്, ആ വ്യക്തി തന്നെയാണ് ആര്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് 20ാമത്തെ ശ്ലോകത്തില് ഭീഷ്മ പിതാമഹൻ പറഞ്ഞു കൊടുക്കുന്നതാണ്. യുധിഷ്ഠിര മഹാരാജാവിന് പറഞ്ഞു കൊടുക്കാണ്. പിന്നത്തിൽ എന്താ പറയണത്? ഇരുന്നിട്ട് ഒന്നിനെയും ആശ്രയിക്കാത്ത ആ പരമദിവ്യോത്തമ പുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. ഭഗവാൻ എങ്ങനെയാണ്? ഒന്നിനെയും ആശ്രയിക്കുന്നില്ല, നിരപേക്ഷനാണ് ഭഗവാൻ. ആ നിരപേക്ഷനായ ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ എന്താണ്? കുടികൊള്ളുന്നു. എന്നിട്ട് എന്താ പറഞ്ഞ? അദ്ദേഹം എല്ലാവരോടും കൃപയുള്ളവനാണ്. പിന്നെ വേർതിരിച്ച് കാണുന്ന ആ മിഥ്യാബോധത്തിൽ നിന്ന് സ്വതന്ത്രനാണ് ഭഗവാൻ. കാരണം നമ്മളാണ് എന്തിൽ നിൽക്കുന്നത്? മിഥ്യാബോധത്തിൽ, അല്ലെ? ഫോൾസ് ഈഗോയിൽ നിൽക്കുന്നത്. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. അപ്പൊ ഭഗവാൻ വേർതിരിച്ച് കാണുന്ന ആ മിഥ്യാബോധത്തിൽ നിന്നും സ്വതന്ത്രനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന്റെ പ്രവർത്തികളെല്ലാം ഭൗതികമായ ലഹരിയിൽ നിന്നും മുക്തമാണ്. ഭഗവാൻ എങ്ങനെയാണ്? സമതുലിതനാണ്. ഭഗവാൻ എപ്പോഴും സമതുലിതനാണ്. ഭഗവാന്റെ പ്രവർത്തികള് ഭൗതികമായിട്ടുള്ള പ്രവർത്തികളിൽ നിന്ന്, ഭൗതികതയിൽ നിന്നും മുക്തമായിട്ടുള്ളതാണ് ഭഗവാന്റെ എല്ലാ പ്രവർത്തികളും. ഭഗവാൻ സമതുലിതനാണ്. എല്ലാത്തിനും സമനിലയോടെ ചെയ്യാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും എന്ന് 21ാമത്തെ ശ്ലോകത്തില് പറയാണ്. പക്ഷെ എന്നിരുന്നാലും 22ാമത്തിൽ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? എന്നിരുന്നാലും എന്താണ്? ഭഗവാൻ എങ്ങനെയാണ്? എല്ലാവരോടും ഒരേപോലെ ദയുള്ളവനായിരുന്നിട്ടും എന്റെ ജീവിതം അവസാനിപ്പിക്കുമ്പോൾ ഭഗവാൻ കൃപയോടെ എന്റെ മുമ്പിൽ വന്നിരിക്കുന്നു. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ അചഞ്ചലമായ ദാസനാണ്. ഭഗവാന്റെ ഭക്തന്മാരുടെ മുന്നില് ഭഗവാൻ എപ്പോഴും വരുമെന്ന് പറയാണ്. എന്നിരുന്നാലും എല്ലാവരോടും ഒരുപോലെ ദയുള്ളവനായിരുന്നിട്ടും ഞാൻ എന്റെ ജീവിതം അവസാനിക്കുന്ന ഈ അവസരത്തില് ഭഗവാൻ എന്റെ മുന്നില് വന്നു. എന്തുകൊണ്ടാണ്? ഞാൻ ഭഗവാന്റെ അചഞ്ചലനായ സേവകനാണ്, ഭഗവാന്റെ ദാസനായതുകൊണ്ട് ഭഗവാൻ ഇപ്പൊ ആരുടെ മുന്നിൽ വരികയാണ്? ഭീഷ്മ പിതാമഹന്റെ മുന്നില് വന്നു എന്ന് പറയാണ്. അപ്പൊ ആ വന്നിരിക്കുന്ന ഭഗവാനാണ് ആര്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് യുധിഷ്ഠിര മഹാരാജാവിന്റെ അടുത്ത് പിതാമഹൻ പറഞ്ഞു കൊടുക്കാണ്. ഭീഷ്മ പിതാമഹൻ പറഞ്ഞു കൊടുക്കാണ്. ഇനി എങ്ങനെയാണ് പറഞ്ഞത്? 23ാമത്തെ ശ്ലോകത്തിൽ നമ്മളോട് എന്താ പറഞ്ഞിരുന്നത്? നമ്മള് ശ്രദ്ധാപൂർവം ഭക്തിയാലും ധ്യാനം കൊണ്ടും പുണ്യനാമ ജപത്തിലൂടെയും ഭക്തന്റെ ഹൃദയത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് ആ ഭക്തനെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളുടെ ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കും. ആരാണോ ഭക്തി കൊണ്ടും ധ്യാനം കൊണ്ടും നാമജപം കൊണ്ടും ഭഗവാനെ സന്തോഷിപ്പിക്കുന്നത്, അല്ലെ, ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നത്, അവരുടെ ഹൃദയത്തില് ഭഗവാൻ പ്രത്യക്ഷനാകും. അങ്ങനെ എന്ത് ചെയ്യുന്നതാണ്? ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് ഭൗതികമായ ബന്ധനത്തിൽ നിന്ന്, നമ്മൾ ചെയ്യുന്ന ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്ത കർമ്മങ്ങളിൽ നിന്നെല്ലാം നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളെ മോചിപ്പിക്കും എന്ന് പിതാമഹൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തി പ്രാക്ടീസ് ചെയ്യണം എന്നാ പറഞ്ഞ. ഭക്തി ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഭഗവാൻ ഹൃദയത്തിൽ സ്ഥാനം ഉറപ്പിക്കും. അപ്പൊ നമുക്ക് മരണസമയത്ത് നമ്മളിപ്പോ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്ത കർമ്മങ്ങളിൽ നിന്നെല്ലാം ആ ബന്ധനത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കും. അതായത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്ത കർമ്മം ഉണ്ടെങ്കിലാണ് നമുക്ക് അടുത്ത ജന്മം ഫലം അനുഭവിക്കാൻ വരേണ്ടി വരുന്നത്, അല്ലെ? അതിൽ നിന്ന് നമുക്ക് മോചനം തരാനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കുമെന്ന് 23ാമത്തെ ശ്ലോകത്തില് പറയാണ്. 24ാമത്തെ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയുന്നത്? ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. എന്താണ്? ചതുർഭുജനായിട്ടും മനോഹരമായി അലങ്കരിച്ച മുഖത്തിനെ കുറിച്ച് പറയല്ലേ, വദനാംഭുജത്തോട് കൂടിയവനുമായിട്ടുള്ള സൂര്യനെ പോലെ ചുവന്ന കണ്ണുകളും പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്നവനുമായിട്ടുള്ള ഭഗവാനെ എന്താ പ്രാർത്ഥിക്കുന്നത്? എന്റെ ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്നത് വരെ എന്നെ ദയവായി കാത്തിരുന്നാലും. അപ്പൊ ഭഗവാനോട് പ്രാർത്ഥിക്കാണ്. ഭഗവാന് സ്തുതിച്ചിട്ടാ പറയുന്നത്. ചതുർഭുജനായിട്ടുള്ള മനോഹരമായിട്ട് അലങ്കരിച്ച വദനാംബുജത്തോട് കൂടിയനും ഉദയ സൂര്യനെ പോലെ ചുവന്ന കണ്ണുകളും പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഭഗവാനെ എന്ത് ചെയ്യണം? എന്റെ ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്നത് വരെ എന്നെ കാത്തിരുന്നാലും. കാരണം സ്വച്ഛന്ത മൃത്യു എന്നുള്ളൊരു വരം ആര് നേടിയിട്ടുണ്ട്? ഭീഷ്മ പിതാമഹൻ നേടിയിട്ടുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് ആഗ്രഹിക്കുന്ന സമയത്ത് മരണം വരിക്കാൻ ആർക്ക് പറ്റും? ഭീഷ്മ പിതാമഹന് സാധിക്കും. അപ്പോ താൻ മരിക്കുന്നത് വരെ തന്റെ കൂടെ അവിടെ എന്നെ കാത്തിരുന്നാലും എന്നാണ് ഭീഷ്മ പിതാമഹൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. 25ാമത്തെ ശ്ലോകത്തില് എന്താ പറയുന്നത്? സൂതഗോസ്വാമി പറയാണ്, ഇപ്പൊ ഈ ഭീഷ്മദേവന്റെ ഈ പ്രാർത്ഥന, ഭഗവാനോടുള്ള ഈ പ്രാർത്ഥന കേട്ടപ്പോ
സൂതഗോസ്വാമി പറയാനുണ്ട്. ഭീഷ്മദേവന്റെ ആകർഷകമായ ഹൃദയസ്പർശിയായിട്ടുള്ള വാക്കുകൾ കേട്ടപ്പോ യുധിഷ്ഠിര മഹാരാജാവ് എന്താണ് ശ്രേഷ്ഠരായിട്ടുള്ള ഋഷികളുടെ സാന്നിധ്യത്തില് വിവിധ ധാർമ്മിക കർത്തവ്യങ്ങളുടെ തത്വങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് എന്തുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു യുധിഷ്ഠിര മഹാരാജാവ് ഇത്രയും ആകുലപ്പെട്ട് കാണാൻ കാരണം ഭഗവാന്റെ ലീലയാണ് അവിടെ നിന്ന് അല്ലെ. കാരണം ഭഗവാന് യുധിഷ്ഠിര മഹാരാജാവിന് ഉപദേശങ്ങൾ കൊടുപ്പിക്കണമായിരുന്നു. ആരെ കൊണ്ട്? ഭീഷ്മ പിതാമഹനെ കൊണ്ട്. അതുകൊണ്ടാണ് ഇത്രയും കൺഫ്യൂഷൻ ആക്കിയിട്ട് ആരാ കാണിച്ചത്? യുധിഷ്ഠിര മഹാരാജാവിനെ കാണിച്ചത് അല്ലെ. പലരും സമാധാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടും യുധിഷ്ഠിര മഹാരാജാവിന് സമാധാനം കിട്ടിയിരുന്നില്ല. അപ്പൊ എന്തുകൊണ്ടാണത്? തന്റെ ഭക്തനായിട്ടുള്ള ഭീഷ്മ പിതാമഹനെ കൊണ്ട് യുധിഷ്ഠിര മഹാരാജാവിന് ഉപദേശങ്ങൾ കൊടുക്കണം എന്നുള്ളത് ഭഗവാന്റെ ഇച്ഛയായിരുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ ഭീഷ്മ പിതാമഹനിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിക്കാനായിട്ട് യുധിഷ്ഠിര മഹാരാജാവിനോട് ആംഗ്യത്തില് പറയാണ്. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവിന് മനസ്സിലായി. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് എന്താണ് ചെയ്യുന്നത്? ഭീഷ്മ പിതാമഹന്റെ ആ വാക്കുകൾ ശ്രവിച്ചപ്പോ യുധിഷ്ഠിര മഹാരാജാവ് ധർമ്മത്തെക്കുറിച്ച് ധാർമ്മിക കർത്തവ്യങ്ങളുടെ തത്വങ്ങളെ കുറിച്ചുള്ള വിവരങ്ങള് ആരോട് ചോദിക്കാണ്? ഭീഷ്മ പിതാമഹന്റെ അടുത്ത് ചോദിക്കുന്നതാണ്. ചോദിക്കാനായിട്ട് തുടങ്ങാണ് 25-ാമത്തെ ശ്ലോകത്തില്. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് 6 കാര്യങ്ങളാണ് ചോദിച്ചത്. എന്തൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? ഞാനത് നോട്ട് ചെയ്ത് വിട്ടുപോയി. 6 കാര്യങ്ങൾ ധർമ്മത്തെ കുറിച്ച് അല്ലെ. രാജ്യധർമ്മം, പിന്നെന്താണ് ചോദിച്ചത്? അതിൽ വരുന്നുണ്ട് തോന്നുന്നു അല്ലെ. നമുക്ക് നോക്കാം. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവിന്റെ ചോദ്യത്തിന് ഭീഷ്മ പിതാമഹൻ ഉത്തരം കൊടുക്കുന്നതാണ് ഇനി. ഫസ്റ്റ് എന്താ പറയണത്? ചോദ്യത്തിന് ഭീഷ്മർ ആദ്യം ഒരു വ്യക്തിയുടെ ഗുണങ്ങൾക്ക് അനുസൃതമായ വർണ്ണാശ്രമ വിഭജനങ്ങളെ കുറിച്ച് വിസ്തരിച്ചു. ഫസ്റ്റ് എന്താ പറഞ്ഞത് കൊടുക്കുന്നത്? ഒരു വ്യക്തിയുടെ ഗുണങ്ങൾക്ക് അനുസൃതമായിട്ട് വർണ്ണാശ്രമത്തിന്റെ വിഭജനത്തെ കുറിച്ചാണ് ആദ്യം വിവരിച്ചു കൊടുക്കുന്നത്. പിന്നെ വൈരാഗ്യത്തിലുള്ള പ്രതിപ്രവർത്തനങ്ങളെ കുറിച്ചും അഭിനിവേശത്താലുള്ള പരസ്പര പ്രവർത്തനങ്ങളെ കുറിച്ചും വിവരിച്ചു കൊടുത്തു. അപ്പൊ വൈരാഗ്യം കൊണ്ട് നമുക്ക് വിരക്തി ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പ്രതിപ്രവർത്തനങ്ങളും ആസക്തി ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പരസ്പര പ്രവർത്തനങ്ങളെ കുറിച്ചും ആര് വിവരിച്ചു കൊടുത്തു? യുധിഷ്ഠിര മഹാരാജാവിന് ഭീഷ്മ പിതാമഹൻ വിവരിച്ചു കൊടുത്തു. പിന്നീട് അദ്ദേഹം അടുത്ത ശ്ലോകത്തിൽ 27 പറയുന്നത് എന്താണ്? ദാനധർമ്മം, രാജാവിന്റെ പ്രായോഗിക പ്രവർത്തനങ്ങള്, മോക്ഷത്തിനായിട്ടുള്ള പ്രവർത്തനങ്ങള് എന്നിവയെല്ലാം വിശദീകരിച്ചു. അതിനുശേഷം സ്ത്രീകളുടെയും ഭക്തരുടെയും കടമകളെ കുറിച്ചും ഹ്രസ്വമായി സമഗ്രമായിട്ടും വിവരിച്ചു കൊടുത്തു. അപ്പൊ കുറെ കാര്യങ്ങൾ അതില് 9 മനുഷ്യർക്ക് ഉണ്ടാവേണ്ട 9 യോഗ്യതകൾ 26-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഒരു മനുഷ്യന് ഉണ്ടാവേണ്ട 9 യോഗ്യതകളെ കുറിച്ചൊക്കെ എടുത്തു പറയുന്നുണ്ട്. ദേഷ്യപ്പെടാൻ പാടില്ല, കളവ് പറയാൻ പാടില്ല, തുല്യമായി ധനം വിതരണം ചെയ്യുക, മാപ്പ് നൽകുക, നിയമാനുസൃതമായി സ്വീകരിച്ച പത്നിയിൽ മാത്രം ശിശുക്കളെ ജനിപ്പിക്കുക, ആരോഗ്യകരമായ ശരീരവും പരിശുദ്ധമായ ഒരു മനസ്സും ഉണ്ടായിരിക്കുക, ആരോടും ശത്രുതാഭാവം ഇല്ലാതിരിക്കുക, ലാളിത്യത്തോടെ ഇരിക്കുക, സേവകർക്കും കീഴ്ജീവനക്കാർക്കും അഭയം നൽകുക. ഇത്രയും കാര്യങ്ങളാണ് ഒരു മനുഷ്യന് ഉണ്ടാവേണ്ട യോഗ്യതകൾ. എന്നൊരു മനുഷ്യനായിരിക്കണമെങ്കിൽ ഇത്രയും യോഗ്യതകൾ ഉണ്ടായിരിക്കണം ആ വ്യക്തിക്ക്. അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റില്ല? ഒരു മനുഷ്യനെന്ന് പറയാൻ സാധിക്കില്ല. അപ്പൊ ഇത് ഏത് ശ്ലോകത്തിലാ പറയുന്നത്? 26-ാമത്തെ ശ്ലോകത്തില് പിതാമഹൻ പറഞ്ഞു കൊടുക്കുന്നതാണ്. 27-ാമത്തെ ശ്ലോകത്തില് 26-ാമത്തെ ശ്ലോകത്തില് പിതാമഹൻ പറഞ്ഞു കൊടുക്കുന്നതാണത്. അത് കഴിഞ്ഞ് 27-ാമത്തില് പിന്നെ നമ്മൾ പറഞ്ഞു ധർമ്മങ്ങളെ കുറിച്ച്, ദാനധർമ്മത്തെ കുറിച്ചും പിന്നെ രാജാവിന്റെ കർത്തവ്യങ്ങളെ കുറിച്ചും മോക്ഷത്തിലേക്ക് നയിക്കുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചും ഒക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ അതിനുശേഷം സ്ത്രീജനങ്ങളുടെയും ഭക്തന്മാരുടെയും കർത്തവ്യങ്ങൾ അതെന്തൊക്കെയാണെന്നുള്ളതും വിശദമായിട്ട് പറഞ്ഞു കൊടുത്തു. പിന്നെ അടുത്തത് 29-ാമത്തെ ശ്ലോകത്തിൽ പിന്നെന്താ പറഞ്ഞു കൊടുക്കുന്നത്? 29-ാമത്തെ ശ്ലോകത്തില് 28-ാമത്തെ ശ്ലോകത്തില് പിന്നെ എന്തിനെ കുറിച്ചാ? സത്യത്തെക്കുറിച്ച്, പരമാർത്ഥത്തെ കുറിച്ചൊക്കെ നന്നായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെ ചരിത്രത്തിൽ നിന്നുള്ള ഉദാഹരണങ്ങളെല്ലാം ഉദ്ധരിച്ചുകൊണ്ട് വ്യത്യസ്തമായ വർണ്ണങ്ങളുടെയും ആശ്രമങ്ങളുടെയും തൊഴിൽപരമായ കർത്തവ്യങ്ങൾ എന്തൊക്കെയാണെന്നും വിശദീകരിച്ചു കൊടുത്തു. കാരണം പരമാർത്ഥങ്ങൾ എല്ലാ സത്യങ്ങളും എല്ലാം ആർക്കറിയാം? ഭീഷ്മ പിതാമഹൻ അറിയാം. അപ്പൊ അതുകൊണ്ട് ഉദാഹരണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട്, ചരിത്രത്തിലെ ഉദാഹരണങ്ങളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് വർണ്ണാശ്രമ വ്യവസ്ഥകളുടെ കർത്തവ്യങ്ങളെ കുറിച്ച്, തൊഴിൽപരമായിട്ടുള്ള കർത്തവ്യങ്ങളും എന്തൊക്കെയാണെന്നും വിശദമായിട്ട് അദ്ദേഹം പറഞ്ഞു കൊടുത്തു, വിശദീകരിച്ചു കൊടുത്തു. 28-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. അത് കഴിഞ്ഞ് 29-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്?
അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ എന്ത് മനസ്സിലാവാണ്? സൂര്യന്റെ ഗതി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാണ്. പിതാമഹൻ ഈ തൊഴിൽപരമായ കർത്തവ്യങ്ങളെ കുറിച്ചൊക്കെ വിശദീകരിച്ച് കൊടുക്കുന്ന സമയത്ത് സൂര്യദേവന്റെ ഗതി എങ്ങോട്ട് മാറി എന്ന് പറഞ്ഞ വടക്കേ ചക്രവാളത്തിലേക്ക് എത്തിച്ചേർന്നു. അപ്പൊ സ്വന്തം ഇച്ഛപ്രകാരം ശരീരം ത്യജിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സമയമാണെന്ന് മനസ്സിലാക്കാണത് അല്ലെ. അത് ഏറ്റവും സ്വന്തം ഇഷ്ടപ്രകാരം ജീവൻ ത്യജിക്കാനായിട്ട് യോഗികൾ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ് എന്ന് മനസ്സിലാക്കാണ്. അപ്പൊ 29ാമത്തെ ശ്ലോകത്തില് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സൂര്യന്റെ ഗതി വടക്കേ ചക്രവാളത്തിൽ എത്തിച്ചേർന്നു. അപ്പൊ സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് ജീവൻ വെടിയുന്ന ഒരു ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്നവര് ആഗ്രഹിക്കുന്ന ഒരു സമയമാണ് അതെന്ന് മനസ്സിലാക്കാണ് 29ാമത്തെ ശ്ലോകത്തില്. 30ാമത്തെ ശ്ലോകത്തില് ഭീഷ്മ പിതാമഹനെ കുറിച്ച് പറയാണ്. അദ്ദേഹം ഭഗവാനില് നയനങ്ങൾ ഉറപ്പിച്ചു. അപ്പൊ എങ്ങനെയാണ് ഭീഷ്മ പിതാമഹനെ കുറിച്ച് വിശേഷിപ്പിക്കുന്നത്? ആരാണോ ആയിരക്കണക്കിന് അർത്ഥങ്ങളുള്ള വ്യത്യസ്ത വിഷയങ്ങളെ കുറിച്ച് സംസാരിച്ചത്, ആയിരക്കണക്കിന് യുദ്ധങ്ങളിൽ പോരാടിയ വ്യക്തി, ആയിരക്കണക്കിന് മനുഷ്യരെ സംരക്ഷിച്ച മനുഷ്യൻ സംസാരം നിർത്തി എല്ലാ ബന്ധനങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും മോചിതനായി. എന്താണ് പിന്നെ ചെയ്യുന്നത്? മറ്റെല്ലാത്തിൽ നിന്നും മനസ്സിനെ പിൻവലിച്ച് തന്റെ കണ്ണുകൾ തുറന്ന് ആരില് ഉറപ്പിച്ചു? മഞ്ഞ വസ്ത്രം ധരിച്ച് ചതുർഭുജധാരിയായി തിളങ്ങുന്ന ശോഭയോട് കൂടിയ ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ തന്റെ കണ്ണുകൾ ഉറപ്പിച്ചു. അപ്പോ ഭഗവാനില് അദ്ദേഹത്തിന്റെ നയനങ്ങൾ ഉറപ്പിച്ചു എന്നാണ് പറയുന്നത്. കാരണം വടക്കേ ചക്രവാളത്തിലേക്ക് സൂര്യന്റെ ഗതി മാറുന്നെന്ന് മനസ്സിലായപ്പോ, കാരണം സ്വച്ഛന്ത മൃത്യു ആഗ്രഹിക്കുന്നവര് ശ്രദ്ധിക്കുന്ന ഒരു സമയമാണത്. ആ സമയം ശ്രദ്ധിക്കുന്നതാണ് അവര്. ആ സമയം കണക്കാക്കിയിട്ട് എന്താണ് ഭഗവാനിലേക്ക്. അപ്പൊ ഭീഷ്മ പിതാമഹൻ എങ്ങനെയുള്ളതെന്ന് പറഞ്ഞ ആയിരക്കണക്കിന് അർത്ഥങ്ങളുള്ള വ്യത്യസ്ത വിഷയങ്ങളെ കുറിച്ച് സംസാരിച്ച് ആയിരക്കണക്കിന് യുദ്ധങ്ങളിൽ പോരാടിയിട്ടുള്ള കുറെ മനുഷ്യരെ സംരക്ഷിച്ച ആ ഭീഷ്മ പിതാമഹൻ സംസാരമെല്ലാം നിർത്തി എല്ലാത്തിൽ നിന്നും പിൻവലിച്ച് എല്ലാ തരത്തിലും തന്റെ ഇന്ദ്രിയങ്ങളെ പിൻവലിച്ചുകൊണ്ട് പൂർണ്ണമോചിതനായിട്ട് മനസ്സിനെ പിൻവലിച്ച് കണ്ണുകൾ തുറന്ന് മഞ്ഞ വസ്ത്രം ധരിച്ച ചതുർഭുജധാരിയായിട്ടുള്ള ചതുർഭുജധാരിയായിട്ടുള്ള ശോഭയോട് കൂടിയ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ തന്റെ കണ്ണുകൾ ഉറപ്പിച്ചു എന്ന് പറയാണ്. നമുക്ക് ഇവിടെ വെച്ച് നിർത്തല്ലേ? 30 എന്തായാലും തീരില്ലല്ലോ. ഹരേ കൃഷ്ണ. 59 എണ്ണില്ല, 49 ശ്ലോകം അല്ലേ? 49 എന്തായാലും തീരായില്ലേ? ഹരേ കൃഷ്ണ. ഇതുവരെ നമ്മൾ നോക്കിയത്. അപ്പൊ ഇതുവരെ നമ്മളിപ്പോ 3-4 ഗ്രൂപ്പ് ആക്കിയിട്ടില്ലേ? ഫസ്റ്റ് എന്താണ്, ഫസ്റ്റത്തെ ഭാഗത്തിൽ എന്താണ്, യുധിഷ്ഠിര മഹാരാജാവും സഹോദരങ്ങളും വന്നു. അപ്പൊ അവരെ കണ്ടു, എങ്ങനെ കാണപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ ആദ്യത്തിൽ പറയുന്നത്. അതിനുശേഷം യുധിഷ്ഠിര മഹാരാജാവിനോട് ആരൊക്കെയാണ് കാണാൻ വന്നത് അല്ലെ, ഭീഷ്മ പിതാമഹനെ കാണാൻ വന്നവർ ആരൊക്കെയാണെന്നാണ് പിന്നത്തെ ശ്ലോകങ്ങളില് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തരെയും സ്വീകരിച്ചത്, ആ വന്നവരെ സ്വീകരിച്ചത് എങ്ങനെയാണെന്ന് പറയാണ് ശ്ലോകത്തില്. ഓരോരുത്തരെയും എങ്ങനെയാണ് സ്വീകരിച്ചത്, ഭീഷ്മ പിതാമഹൻ സ്വീകരിച്ചതെന്ന് കണ്ടു. അതിനുശേഷം പിന്നെ ഭീഷ്മ പിതാമഹനോട് യുധിഷ്ഠിര മഹാരാജ് ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ് പിന്നത് വന്നിരിക്കുന്നത്. അങ്ങനെ അതിനുള്ള ഉത്തരങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതാണ്. പിന്നെ വന്നിട്ട് ഉത്തരങ്ങൾ പറഞ്ഞു കൊടുത്തു. പിന്നെന്താ പറഞ്ഞത്? പിന്നെ ഭഗവാനെ കുറിച്ച് അല്ലെ, ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നില്ല. എങ്ങനെയാ അവരെ കൂടെ ഉള്ളത് ഭഗവാനാണ്, പരമദിവ്യോത്തമ പുരുഷനാണെന്നുള്ളതും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കുണ്ടായി പ്രശ്നങ്ങൾക്കെല്ലാം കാരണം കാലത്തിന്റെ സ്വാധീനമാണ്. അത് ആരെക്കൊണ്ടും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം എന്നിട്ട് ഒരു പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലേ. കാരണം യുധിഷ്ഠിര മഹാരാജാവുണ്ട്, ഭീമനുണ്ട്, അർജുനനുണ്ട്, പിന്നെ ഭഗവാൻ കൂടെ ഉണ്ട്. എന്നിട്ടും ഇത്രയും കഷ്ടതകൾ നമുക്ക് സംഭവിക്കുന്നത് എന്തുകൊണ്ട് തന്നെയാണ്? കാലത്തിന്റെ സ്വാധീനമാണ്. അതിനെ മാറ്റാനായിട്ട് ആർക്കും സാധിക്കില്ല. ഭഗവാന്റെ ലീലകളാണ് ഇതെല്ലാം. ഭഗവാൻ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതല്ല അതൊന്നും. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യണത്? അത് മാനിച്ചുകൊണ്ട് നമ്മൾ അതിനെ പിന്തുടർന്നു പോക എന്നല്ലാതെ നമ്മൾ ഇപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് അത് നമ്മൾ ചെയ്യുക എന്നാണ് ഇവിടെ യുധിഷ്ഠിര മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം ഭഗവാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അചിന്തനീയനാണ്. പിന്നെ അതേപോലെ തന്നെ ആദിപുരുഷനാണ്. നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതല്ല ഭഗവാന്റെ പ്രവർത്തികൾ ഒന്നും തന്നെ. നമുക്ക് നല്ല ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. തത്വദർശികളായിട്ടുള്ള ശുദ്ധഭക്തന്മാർക്ക് പോലും അറിയാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പറയുന്നു. പിന്നെ മഹാദേവനും ദേവർഷി നാരദ മഹർഷി പിന്നെ ആരാണ് കപില മഹർഷിക്കൊക്കെ മഹാത്മ്യങ്ങൾ നേരിട്ട് അറിയാവുന്നതാണ്.
എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ ഭഗവാനെ ശരിയായ രീതിയിൽ തത്വത്തിൽ മനസ്സിലാക്കാനായിട്ട് ആർക്കും സാധിച്ചിട്ടില്ല എന്നുകൂടി പറയാണ്. പിന്നെ ആരാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറഞ്ഞു കൊടുക്കാണ്. ഇപ്പൊ നിങ്ങളുടെ കൂടെ ഈ കളിച്ചും ചിരിച്ചും ഒക്കെ നടന്ന ഈ വ്യക്തി തന്നെയാണ് ആര്? പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു കൊടുക്കാണ്. ഭഗവാൻ എങ്ങനെയാണ് ഒന്നിനെയും ആശ്രയിക്കാത്തവനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എങ്ങനെ നമുക്ക് ഭഗവാൻ എങ്ങനെ നമ്മളെ മോചിപ്പിക്കും എന്ന് പറഞ്ഞു കൊടുക്കണം. ഭഗവാനെ നമ്മൾ ഭക്തിയോടുകൂടി ഭഗവാനെ ധ്യാനിക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ തരത്തിലുള്ള കർമ്മങ്ങളിൽ നിന്നും ഭഗവാൻ നമ്മളെ മോചിപ്പിക്കുമെന്നും പറയാണ്. പിന്നെ ഭഗവാനെ ധ്യാനിക്കുന്നതായിട്ട് പറയാണ്. പിന്നെന്താ പറഞ്ഞത്? പിന്നെ ചോദ്യങ്ങൾ ചോദിക്കുന്നത് അല്ലെ. അങ്ങനെ വന്നിട്ട് 30ാമത്തെ ശ്ലോകത്തിൽ വന്ന് നമ്മൾ നിർത്തിയെന്ന്. ഹരേ കൃഷ്ണ. ബാക്കി നമുക്ക് നാളെ എടുക്കാം. ഹരേ കൃഷ്ണ മാതാജി. ലിങ്ക് വേറെ ഉണ്ടാവോ കിട്ടാൻ? ഒരു തവണ കൂടെ കേൾക്കണമെങ്കിൽ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. 6 ചോദ്യങ്ങൾ ഞാൻ ഇത് വേറെ 6 ചോദ്യങ്ങൾ എന്താണ്? ഈശ്വരൻ ആരാണ്? ഒരാള് പറയൂ മാതാജി പറയൂ. എല്ലാവരും ആരാധിക്കേണ്ട ഏക ദൈവം ആരാണെന്നാണ് ആദ്യം ചോദിച്ചത്. പിന്നെ എല്ലാവർക്കും പ്രാപിക്കാൻ പറ്റുന്ന ഏറ്റവും ഉന്നതമായ ലക്ഷ്യസ്ഥാനം എന്താണെന്ന്, എല്ലാവരുടെയും ലക്ഷ്യസ്ഥാനം എന്താണ്? പിന്നെ എല്ലാവർക്കും ആരെ സ്തുതിച്ചാലാണ് എല്ലാവർക്കും മംഗളം കിട്ടുന്നത്, മംഗളം ലഭിക്കുന്നത്? ആരെ സ്തുതിച്ചാലാണ് മനുഷ്യർക്ക് മംഗളങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നത്? ാണ് മനുഷ്യർക്ക് ശുഭകരമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുന്നത്. ശുഭകരമായിട്ടുള്ള ഫലം എപ്പോഴും കിട്ടുന്നത് ആരെ ആരാധിച്ചാലാണ്? എല്ലാ ധർമ്മങ്ങളെയും വെച്ച് ശ്രേഷ്ഠമായ ധർമ്മം ഏതാണ്? ഏത് മന്ത്രം ജപിച്ചാലാണ് ജനന മരണങ്ങളാകുന്ന ചക്രത്തിൽ നിന്ന് ഒരു വ്യക്തിക്ക് മോചനം ലഭിക്കാൻ സാധിക്കുന്നത്? ഇങ്ങനെ 6 ചോദ്യങ്ങളാണ് ചോദിച്ചത്. മാതാജി, ഇത് ഒരു തവണ കൂടെ കേൾക്കാൻ ഇതിന്റെ ലിങ്ക് വേറെ ഉണ്ടാവോ? ഇത് കാണാൻ പറ്റുമോ യൂട്യൂബിലോ? അതിലൊക്കെ യൂട്യൂബ് ലൈവ് കിട്ടോ? പറയൂ മാതാജി. 5 ചോദിച്ചാല് ഏറ്റവും ശ്രേഷ്ഠ ധർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മം എന്താണ്? ഏത് മന്ത്രം ജപിച്ചാലാണ് ഒരു മനുഷ്യന് ജനന മരണങ്ങളാകുന്ന ചക്രത്തിൽ നിന്ന് മോചിതനാകാൻ സാധിക്കുന്നത്? അതായത് ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം നേടണമെങ്കിൽ ഏത് മന്ത്രമാണ് നമ്മൾ ജപിക്കേണ്ടത്? ഇങ്ങനെ 6 ചോദ്യങ്ങളാണ് യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നത്. ഈ ചോദ്യങ്ങൾ പറയുന്നത് മഹാഭാരതത്തിലെ 13ാമത്തെ പർവമായിട്ടുള്ള അനുശാസന പർവത്തിൽ പറയുന്നതാണ്. ഇതെല്ലാം മഹാഭാരതത്തിലെ 13ാം പർവമായിട്ടുള്ള അനുശാസന പർവത്തിലാണ് ഇതൊക്കെ പറയുന്നത്. പിന്നെ ശാന്തി പർവത്തിലെ രാജധർമ്മം മോക്ഷധർമ്മം പറയുന്നു. പിന്നെ മഹാഭാരതത്തിലെ പിന്നെ ഏതാണ്? ശാന്തി ധർമ്മത്തിലാണ് രാജധർമ്മം മോക്ഷധർമ്മം ഒക്കെ പറഞ്ഞു കൊടുക്കുന്നത്. ശാന്തി പർവത്തിലാണുള്ളത്. ഏറ്റവും ദൈർഘ്യമായിട്ടുള്ളതും വിജ്ഞാനപ്രദവുമായിട്ടുള്ള ഒരു ഭാഗമാണത് ശാന്തി പർവം. ശാന്തി പർവം അനുശാസന പർവം മഹാഭാരതത്തിലെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് വായിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ മാതാജി. ക്വസ്റ്റ്യൻസ് ഒക്കെ ഏതിലാ വരുന്നത് മാതാജി? അതിന്റെ ഇട്ടിട്ടുണ്ടായിരുന്നോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഇതിന്റെ ക്വസ്റ്റ്യൻസ്